സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യാനലാഞ്ചനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സകൃശാദം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തു. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസുരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂതശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണപ്രേമപ്രദായ തേ കൃഷ്ണായ കൃഷ്ണചൈതന്യനാമ്നേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗോപിചന്ദ്രായ രാധികായ തദാലി കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദ് की जय, गुरुराज की जय, निता गुरु ब्रह्मांडे हरे हरे कृष्ण. मदे गोविंदो मत्संगिन मद्गुरु मन्महादना अन्यष्टारगमद्भाग्या मतानंदा नमोस्तुते. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം പഞ്ചമ സ്കന്ധം 23-ാമത്തെ അധ്യായം ശ്ലോകം 3. മാധവി സ്ക്രീനിൽ കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം രുചി. ഹരേ കൃഷ്ണ. ഹരേ. 3-ാമത്തെ കുറച്ച് വലിയൊരു ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാ മേധി സ്തംഭ ആക്രമണ പശവഃ സംയോജിതാസ്ത്രിഭിസ്ത്രിഭിഃ സവേ നിർയഥാസ്ഥാനം മണ്ഡലാനി ചര്യന്തേവം ഭഗണാഗൃഹാദയ ഏതസ്മിന്നന്തർബഹിർയോഗേന കാലചക്രോ ആയോജിതാ ധ്രുവമേവാവലംബ്യ വായുനോദീര്യമാണ ആകൽപാന്തം പരിചക്രമന്തി നഭസി യഥാ മേഘഃ ശ്വേനാദയോ വായുവശഃ കർമ്മസാരതയാ പരിവർത്തന്തി. ഏവം ജ്യോതിർഗണാ പ്രകൃതി പുരുഷ സംയോഗാനുഗ്രഹീതഃ കർമ്മനിർമ്മിതഗതയോ ഭുവി ന പതന്തി. യഥാ മേധി സ്തംഭ ആക്രമണ പശവഃ സംയോജിതാസ്ത്രിഭിസ്ത്രിഭിഃ സവേനർയഥാസ്ഥാനം മണ്ഡലാനി ചരന്ത്യേവം ഭഗണാഗൃഹാദയ ഏതസ്മിന്നന്തർബഹിർയോഗേന കാലചക്ര ആയോജിതാ ധ്രുവമേവാവലംബ്യ വായുനോദീര്യമാണ ആകൽപാന്തം പരിചക്രമന്തി നഭസി യഥാ മേഘഃ ശ്വേനാദയോ വായുവശഃ കർമ്മസാരയതയ പരിവർത്തന്തി. ഏവം ജ്യോതിർഗണാ പ്രകൃതി പുരുഷ സംയോഗാനുഗ്രഹീതഃ കർമ്മനിർമ്മിതഗതയോ ഭുവി ന പതന്തി.
ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. യഥാ മേതി സ്തംഭ ആക്രമണ പശവഃ സംയോജിതാസ്ത്രിഭിസ്ത്രിഭിഃ സവേന യഥാസ്ഥാനം മണ്ഡലാനി ചരന്ത്യേവം ഭഗണാഗ്രഹാദയ ഏതസ്മിन् അന്തർബഹിർയോഗേന കാലചക്ര ആയോജിതാ ധ്രുവമേവാവലംബ്യ വായുനോദീര്യമാണാ ആകൽപാന്തം പരിചക്രമന്തി നവസി യഥാ മേഘഃ തേനാദയോ വായുവശഃ കർമ്മസാരഥയഃ പരിവർത്തന്തി ഏവം ജ്യോതിർഗണാ പ്രകൃതി പുരുഷ സംയോഗാനുഗ്രഹീതഃ കർമ്മ നിർമ്മിതഗതയോ ഭുവി ന പതന്തി ഇത് വലിയൊരു ശ്ലോകമാണ്. നാലാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. കുറച്ച് പേര് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കൊള്ളൂ, പിന്നീട് നാലാമത്തെ ശ്ലോകം മറ്റുള്ളവർക്ക് ചൊല്ലാം. ഇത് തീരില്ല, ഇതിന് വലിയൊരു പർപ്പട്ടുമാണ് മൂന്നാമത്തെ ശ്ലോകത്തിന്. ഓക്കെ, നാലാമത്തെ ശ്ലോകം ഇതിനോട് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഖേജൈനദ്ദേശാദിരാനീകം ശിശുമാര സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ ധാരണയാമനുവർണയന്തി. ഖേജൈനേതജ്യോതിരനീകം ശിശുമാര സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണായാമനുവർണയന്തി. ഓക്കെ, നാലാമത്തെ ശ്ലോകം കുറച്ചു പേര് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ, പിന്നീട് നാലാമത്തെ ശ്ലോകം മറ്റുള്ളവർ ചൊല്ലിക്കോളൂ. ഓക്കെ, അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി മൂന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. യഥമേഡിസ്തംഭാക്രമണ പശവ സംയോജിതാസ്ത്രിഭിസ്ത്രിഭിഃ സവനൈര്യഥാസ്ഥാനം മണ്ഡലാനി ചരന്ത്യേവം ഭഗണാഗ്രഹാദയ ഏതസ്മിന്നന്തർബഹിർയോഗേന കാലചക്ര ആയോജിതാ ധ്രുവമേവാവലംബ്യ വായുനോദീര്യമാണാ ആകൽപാന്തം പരിചക്രമന്തി നഭസി യഥാ മേഘാഃ ശേനാദയോ വായുവശാ കർമ്മസാരഥയ പരിവർത്തന്തി. ഏവം ജ്യോതിർഗണാ പ്രകൃതി പുരുഷ സംയോഗാനുഗൃഹീതാഃ കർമ്മ നിർമ്മിതഗതയോ ഭുവി ന പതന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതിശ്യാമ ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു.
ഓം നമോ ഭഗവതേ വാസുദേവായ. രഥമേഡിസ്തംഭ ആക്രമണ പശവ സംയോജിത ത്രിഭിസ്ത്രിഭിः കവനിർയഥാസ്ഥാനം മണ്ഡലാനി ചരന്ത്യേവം ഭഗണാഗ്രഹാദയ ഏതസ്മിന്നന്തർബഹിർയോഗേന കാലചക്ര ആയോജിത ധ്രുവമേവാലംബസ്യ വായുനോ ദീര്യമാണോ ആകൽപാന്തം പരിചക്രമന്തി നഭസി യഥാ മേഘ सेनादयो वायुवशा कर्मसारथया परिवर्तन्ते एवं ज्योतिर्गणा प्रकृतिपुरुषसंयोगानुगृहीता कर्मनिर्मितगतयो भुवि न पतन्ति. हरे कृष्ण प्रभुजी. हरे कृष्ण. ओके वत्सला शादी माताजी. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. यथमेडिस्तंभ आक्रमण पशव संयोजितास्त्रिभिः सवनैर्यथास्थानं मण्डलानि चरन्त्येवं भगणा गृहादय एतस्मिन्नन्तर्बहिर्योगेन कालचक्र आयोजिता ध्रुवमेवावलम्ब्य वायुनो दीर्यमाणा आकल्पान्तं परिचक्रमन्ति नभसि यथा मेघाः श्येनादयो वायुवश कर्मसारदय परिवर्तन्ते एवं ज्योतिर्गण प्रकृतिपुरुषसंयोगानुग्रहीताः कर्मनिर्मितगतयो भुवि न पतन्ति. हरे कृष्ण प्रभुजी. हरे कृष्ण. ഓക്കെ, നമുക്ക് മറ്റുള്ളവർക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം. ഞാൻ ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം പിന്നീട് വായിക്കാം. ഇത് വലിയൊരു ഭാവാർത്ഥമാണ്. അത് പല ആൾക്കാർക്കും ജോലിക്കൊക്കെ പോകേണ്ടവർക്കൊക്കെ അത് ഒരു ബുദ്ധിമുട്ടാണ്. നാലാമത്തെ ശ്ലോകം മറ്റുള്ളവർ നാലാമത്തെ ശ്ലോകം ചൊല്ലിക്കൊടുക്കും. അത് വലിയ ശ്ലോകമായതുകൊണ്ട് എല്ലാവരും അത് ചൊല്ലിയാലും നമുക്ക് സമയം മതിയാവില്ല. അതുകൊണ്ടാണ്. രമണി മാതാജി ചൊല്ലിക്കൊടുക്കും. ഹരേ കൃഷ്ണ. നാലാമത്തെ ശ്ലോകം ചൊല്ലിക്കൊടുക്കും. हरे कृष्णा प्रभुजी. ओम नमो भगवते वासुदेवाय. केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणायामनुवर्णयन्ति. हरे कृष्णा प्रभुजी. हरे कृष्ण माताजी. रामचंद्र प्रभु. हरे कृष्ण प्रभु. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. केचनैतज्योतिरनेकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणायामनुवर्णयन्ति. हरे कृष्ण प्रभुजी. हरे कृष्ण प्रभु. निर्मला माताजी. हरे कृष्ण. हरे कृष्ण प्रभुजी. हरे कृष्ण. भगवते वासुदेवाय. केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति. हरे कृष्ण प्रभुजी. हरे कृष्ण. विजयनाथ माताजी. हरे कृष्ण माताजी. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति. हरे कृष्ण प्रभुजी. हरे कृष्ण. सीतारामन माताजी. हरे कृष्ण. हरे कृष्ण प्रभुजी. ओम नमो भगवते वासुदेवाय. केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति. हरे कृष्ण प्रभुजी. हरे कृष्ण. शारदा शिवासुदेव माताजी. हरे कृष्ण प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति. हरे कृष्ण. हरे कृष्ण. रंगमणि माताजी. हरे कृष्णा प्रभुजी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणायामनुवर्णयन्ति. हरे कृष्णा. हरे कृष्ण.
वत्सला माताजी चलिए माताजी। हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। हरे कृष्णा। चलिए माताजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। केचनैतच्योतिरनीकं शिशुमार संस्थानेन भगवतो वासुदेवस्य योगधारणयाम् अनुवर्णयन्ति। हरे कृष्णा प्रभु जी। हरे कृष्ण माताजी। पद्मा कुमारी माताजी। हरे कृष्ण माताजी। हरे चलिए। कृष्ण प्रभु। हरे कृष्ण। ओम नमो भगवते वासुदेवाय केचनैतच्चेतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणायामनुवर्णयन्ति। हरे कृष्ण। हरे कृष्ण माताजी। वसंत माताजी चलिए। हरे कृष्ण। हरे कृष्णा प्रभु जी। चलिए। कृष्ण। ओम नमो भगवते वासुदेवाय केचनैतत् ज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयाम् अनुवर्णयन्ति। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा विजय माताजी चलिए। हरे कृष्ण। भारतीय माताजी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। ओम चलिए। नमो भगवते वासुदेवाय केचनैतज्योतिरनेकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति। हरे कृष्ण। हरे कृष्ण। अनुप्रति माताजी चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय केचनैतज्ज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति। हरे कृष्णा प्रभु जी। हरे कृष्ण। स्वर्णप्रभा माताजी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय केचनैतद्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा विजय माताजी पिछला कटे चलिए माताजी। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। ओम भगवते वासुदेवाय केचन ज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति। हरे कृष्ण प्रभु जी। हरे कृष्ण। उषा नायर माताजी चलिए। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। चलिए। चलिए। ओम नमो भगवते वासुदेवाय केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयानामनुवर्णयन्ति। हरे कृष्ण प्रभु जी। हरे कृष्ण। विजयश्री माताजी चलिए। हरे हरे कृष्ण। कृष्णा प्रभु जी। प्रणामं हरे प्रभु जी। प्रणाम। ओम नमो भगवते वासुदेवाय केचनैतज्ज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणायामनुवर्णयन्ति। हरे कृष्ण। हरे कृष्ण। अनिता कुमारी माताजी चलिए। हरे हरे कृष्ण। कृष्णा प्रभु जी। ओम चलिए। नमो भगवते वासुदेवाय केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति। हरे कृष्णा प्रभु जी। हरे कृष्ण। शारदा जी नंबूदिरी माताजी चलिए। हरे कृष्ण। कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय केचनैतज्योतिरनीकं शिशुमारसंस्थानेन भगवतो वासुदेवस्य योगधारणयामनुवर्णयन्ति। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रदीप माताजी चलिए।
ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ശരി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചനൈതജ്യോതിരനീകം ശിശുമാര സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണയാമനുവർണ്ണയന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചനൈത ജ്യോതിരനീകം ശിശുമാര സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണയാമനുവർണ്ണയന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമായ സ്മരൺ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. കേചനൈതജ്യോതിരനീകം ശിശുമാരയ സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണയാമനുവർണ്ണയന്തി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദ്വിതീയാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചനൈതജ്യോതിരനീകം ശിശുമാര സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണയാമനുവർണ്ണയന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജയ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചനൈതജ്യോതിരനീകം ശിശുമാര സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണയാമനുവർണ്ണയന്തി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് നേരത്തെ ചൊല്ലിയിട്ട് മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. പിന്നീടിലേക്ക് വരാം. ഭഗവതേ വാസുദേവായ. ധീമേതി സ്തംഭ ആക്രമണ പശവ സംയോജിതാസ്ത്രിഭിസ്ത്രിഭിഃ സവേനർയഥാസ്ഥാനം മണ്ഡലാനി ചര്യന്തേവം ഭഗണാഗ്രഹാതയ ഏതസ്മിന്നന്തർബഹിർയോഗേന കാലചക്ര ആയോജിതാ ധ്രുവാമേവാവലംബ്യ വായുന്നോ ദിര്യമാണ ആകൽപാന്തം പരിചക്രമന്തിനപസി യഥാ മേഘഃ ശേനാദയോ വായുവശാ കർമ്മസാരതയാ പരിവർത്തന്തെ ഏവം ജ്യോതിർഗണാ പ്രകൃതി പുരുഷ സംയോഗാനുഗ്രഹീതഃ കർമ്മ നിർമ്മിതഗതയോ ഭുവി ന പതന്തി. വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ. ധാന്യം മെതിക്കുന്ന കാളകൾ ഒരു ചക്കുകുറ്റിയോട് ബന്ധിക്കപ്പെടുമ്പോൾ അവയുടെ ശരിയായ സ്ഥാനങ്ങളിൽ ഒരു കാള ചക്കുകുറ്റിയോട് വളരെ അടുത്തും മറ്റൊന്ന് മധ്യത്തിലും മൂന്നാമത്തേത് അതിലും അകന്നും നിന്നു വ്യതിചലിക്കാതെ ചക്കുകുറ്റിക്ക് ചുറ്റിനും വട്ടം കറങ്ങി നടക്കുന്നു. അതുപോലെ എല്ലാ ഗ്രഹങ്ങളും നൂറുകണക്കിന് ആയിരക്കണക്കിന് നക്ഷത്രങ്ങളും ധ്രുവ മഹാരാജാവിന്റെ ഗ്രഹമായ ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും ചിലത് ഉയരത്തിലും ചിലത് താഴ്ന്നും അവയുടെ യഥാക്രമ ഭ്രമണപഥങ്ങളിലൂടെ ചുറ്റിക്കറങ്ങുന്നു. തങ്ങളുടെ ഫലേച്ഛാ കർമ്മങ്ങളുടെ ഫലങ്ങൾക്കനുസരിച്ച് പരമദിവ്യപുരുഷനായ ഭഗവാനാൽ ഭൗതിക പ്രകൃതിയാകുന്ന യന്ത്രത്തിൽ നിന്നും വേഗതയാർജിക്കുന്ന അവ സൃഷ്ടിയുടെ അന്ത്യം വരെ ധ്രുവ നക്ഷത്രത്തിനു ചുറ്റുമുള്ള കറക്കം തുടരുന്നു. വിശാലമായ ആകാശത്തിലൂടെ നൂറുകണക്കിന് ടൺ ജലവുമായി മേഘങ്ങൾ ഒഴുകി നടക്കുന്നത് പോലെ, അല്ലെങ്കിൽ കൂറ്റൻ കഴുകപ്പക്ഷികൾ തങ്ങളുടെ കഴിഞ്ഞ കർമ്മങ്ങളുടെ ഫലമായി താഴേക്ക് പതിക്കുവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഉയരങ്ങളിലേക്ക് പറന്നു നടക്കുന്നത് പോലെ ഈ ഗ്രഹങ്ങൾ വ്യത്യസ്ത വിഹായസിലൂടെ ഒഴുകി നടക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് ജയ്. ഈ ശ്ലോകത്തിന്റെ വിവരണം അനുസരിച്ച് നൂറുകണക്കിന്
ആയിരക്കണക്കിന് നക്ഷത്രങ്ങളും സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ചൊവ്വ, വ്യാഴം തുടങ്ങിയ ബൃഹത് ഗ്രഹങ്ങളും ആധുനിക ശാസ്ത്രജ്ഞർ പറയുന്ന ഗുരുത്വാകർഷണ നിയമം അനുസരിച്ചുള്ള പരസ്പര ആകർഷണത്താലോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റെന്തെങ്കിലും സിദ്ധാന്ത പ്രകാരവുമല്ല ആകാശത്തിൽ ഒഴുകി നടക്കുന്നത്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ ഗോവിന്ദന്റെ, കൃഷ്ണന്റെ സേവകരാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞയനുസരിച്ചാണ് അവ അവയുടെ രഥങ്ങളിൽ യഥാക്രമമുള്ള ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിക്കുന്നത്. അവ സഞ്ചരിക്കുന്ന ഭ്രമണപഥങ്ങളെ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ആജ്ഞ വഹിച്ച് മഹാഭക്തനായ ധ്രുവൻ വസിക്കുന്ന ധ്രുവലോകത്തെ വലം വയ്ക്കുന്ന ഗ്രഹങ്ങളുടെ ദേവന്മാർക്ക് ഭൗതിക പ്രകൃതിയാൽ നൽകപ്പെടുന്ന യന്ത്രങ്ങളോട് താരതമ്യം ചെയ്തിരിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ ഇത് താഴെ പറയും പോലെ സ്ഥിരീകരിച്ചിരിക്കുന്നു. യച്ഛുരേഷ സവിതാ സകല ഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തിരശേഷ തേജഃ യസ്യാജ്ഞയാ ഭ്രമതി സംവൃത കാലചക്രോ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭഗവാന്റെ ചക്ഷുസായി പരിഗണിക്കപ്പെടുന്നവനും ശാശ്വതമായ കാലത്തിന്റെ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ അവിരാമം സഞ്ചരിക്കുന്നവനുമായ സൂര്യൻ പോലും ആരുടെ ആജ്ഞയാലാണോ അങ്ങനെ ചെയ്യുന്നത് ആ ആദിമ ഭഗവാനെ, പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യന് താപമായും പ്രകാശമായും അപരിമേയമായ ശക്തിയുണ്ട്. ഏറ്റവും ബൃഹത്തും ശക്തനുമായ സൂര്യഗ്രഹം പോലും നിശ്ചിത ഭ്രമണപഥത്തിലൂടെ അഥവാ കാലചക്രത്തിലൂടെ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ചുറ്റിക്കറങ്ങുന്നതായി ബ്രഹ്മസംഹിതയിൽ നിന്നുള്ള ഈ ശ്ലോകം സ്ഥിരീകരിക്കുന്നു. അല്ലാതെ ആധുനിക ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ സൃഷ്ടിയായ ഗുരുത്വാകർഷണ നിയമത്താലോ മറ്റെന്തെങ്കിലും സാങ്കല്പിക സൃഷ്ടിയാലോ അല്ല ഇത് സംഭവിക്കുന്നത്. ഭൗതിക ശാസ്ത്രജ്ഞർക്ക് പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ഭരണം നടത്തുന്ന ഭരണകൂടത്തെ ഒഴിവാക്കണം. അതിനായി അവർ ഗ്രഹങ്ങളുടെ സഞ്ചാരം സംബന്ധിച്ച് അവരുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള കാരണങ്ങൾ നിരത്തുന്നു. എങ്ങനെ തന്നെ ആയാലും ഒരേ ഒരു കാരണം പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ആജ്ഞയാണ്. ഗ്രഹങ്ങളുടെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുന്ന പ്രബല ദേവന്മാരെല്ലാം വ്യക്തികളാണ്. ആകയാൽ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനും ഒരു വ്യക്തിയാണ്. പരമദിവ്യോത്തകൃഷ്ണനായ വ്യക്തി തനിക്ക് കീഴിലുള്ള വ്യക്തികളോട് വിവിധ നാമങ്ങളിലുള്ള ദേവന്മാരോട് തന്റെ പരമമായ ഇച്ഛ നടപ്പാക്കാൻ ആജ്ഞാപിക്കുന്നു. ഈ സത്യം ഭഗവത്ഗീത 9:10 സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നു, മയാദ്യശ്രേണ പ്രകൃതി സൂയദേശ ചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കൗന്ദേയ, ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും എല്ലാ ചരാചരങ്ങളെയും ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതിന്റെ നിയമം അനുസരിച്ച് സൃഷ്ടിയും സംഹാരവും വീണ്ടും വീണ്ടും നടക്കുന്നു. ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങൾ എല്ലാ ജീവാത്മാക്കളും സ്ഥിതി ചെയ്യുന്ന ശരീരങ്ങൾക്കും സദൃശമാണ്. എന്തുകൊണ്ടെന്നാൽ അവ രണ്ടും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്ന യന്ത്രങ്ങളാണ്. ഭഗവത്ഗീത 18:61 കൃഷ്ണൻ പറയുന്നത് പോലെ, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശാർജുന തിഷ്ഠതി ബ്രാഹ്മയൻ സർവഭൂതാനി യന്ത്രാരൂഢാനിമായി. അല്ലയോ അർജുന, പരമോന്നതനായ ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്ത് ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ ഒരു യന്ത്രത്തിന്മേലിരുന്ന് അലഞ്ഞിരിക്കുന്ന എല്ലാ ജീവസത്തുക്കൾക്കും നിർദ്ദേശങ്ങൾ നൽകുന്നു. ഭൗതിക പ്രകൃതിയാൽ നൽകപ്പെടുന്ന യന്ത്രം ശരീരമാകുന്ന യന്ത്രമായാലും ഭ്രമണപഥമാകുന്ന യന്ത്രമായാലും കാലചക്രമാകുന്ന യന്ത്രമായാലും പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാന്റെ ആജ്ഞകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഈ മഹാപ്രപഞ്ചത്തെ മാത്രമല്ല, ഇതിനു മുകളിലുള്ള ദശലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളെയും സംരക്ഷിക്കുവാൻ പരമദിവ്യോത്തകൃഷ്ണനായ ഭഗവാനും ഭൗതിക പ്രകൃതിയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. അല്ലെ, നമ്മൾ നേരത്തെ കുറെ ഗ്രഹങ്ങളെ കുറിച്ച് പഠിച്ചു അല്ലെ. ഈ ഭൂമണ്ഡലം എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രഹമാണ് അല്ലെ. ഇതിനും ഉപരിയായിട്ട് വലിയ വലിയ ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചു. അപ്പൊ ഇതിനെയൊക്കെ സംരക്ഷിക്കുന്നത്, ഇതിനെയൊക്കെ നിലനിർത്തുന്നത് ഭഗവാനാണ്. ഭഗവാന്റെ ശക്തികൾ. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എങ്ങനെയാണ് ഒഴുകി നടക്കുന്നത് എന്ന ചോദ്യത്തിനും ഈ ശ്ലോകത്തിൽ ഉത്തരം നൽകിയിരിക്കുന്നു. ഗുരുത്വാകർഷണം കൊണ്ടല്ല, മറിച്ച്
വായുവിന്റെ കൗശലം കൊണ്ടാണ് നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കും അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കാൻ കഴിയുന്നത്. വലിയ കനത്ത മേഘങ്ങൾക്കും കൂറ്റൻ കഴുകന്മാർക്കും അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കാൻ കഴിയുന്നതും അത്തരം കൗശലത്താലാണ്. ജെറ്റ് 747 വിമാനം പോലുള്ള ആധുനിക വിമാനങ്ങളും അതേ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. വായുവിനെ നിയന്ത്രിച്ച് ആകാശത്തിന്റെ ഉയരങ്ങളിൽ ഒഴുകി നടക്കുന്ന അവ താഴേക്ക് പതിക്കുവാനുള്ള പ്രവണതയെ ചെറുക്കുന്നു. വായുവിന്റെ അത്തരം ക്രമീകരണങ്ങൾ പുരുഷന്റെയും പ്രകൃതിയുടെയും അഥവാ പുരുഷന്റെയും സ്ത്രീയുടെയും തത്വങ്ങളുടെ സഹകരണത്താൽ സാധ്യമാക്കിയിരിക്കുന്നു. പ്രകൃതിയായി പരിഗണിക്കപ്പെടുന്ന ഭൗതിക പ്രകൃതിയുടെയും പുരുഷനായി പരിഗണിക്കപ്പെടുന്ന പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെയും സഹകരണത്തിൽ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായും ശരിയായ ക്രമത്തിലും നടക്കുന്നു. ഭൗതിക പ്രകൃതിയെ ബ്രഹ്മസംഹിതയിൽ 5:44 താഴെ പറയും പോലെയും നിർവചിച്ചിരിക്കുന്നു. സൃഷ്ടിസ്ഥിതി പ്രളയ സാധന ശക്തിരേഖ ഛായേവ യസ്യ ഭുവനാനി വിവർത്തി ദുർഗാ ഇച്ഛാനുരൂപമപി ചേഷ്ടതേ സൗ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ചിശക്തിയുടെ അഥവാ ആധ്യാത്മശക്തിയുടെ നിഴലിന്റെ പ്രകൃതിയായ ബാഹ്യശക്തിയെ മായയെ ഭൗതിക ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ പ്രതീതിയായ ദുർഗാദേവിയായി എല്ലാ ജനങ്ങളും ആരാധിക്കുന്നു. ആരുടെ ആജ്ഞയാലാണോ ദുർഗാദേവി പ്രവർത്തിക്കുന്നത് ആ ആദിമ ഭഗവാനെ ആദിഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. പരമോന്നത ഭഗവാന്റെ ബാഹ്യശക്തിയായ ഭൗതിക ശക്തി ദുർഗ അഥവാ ഈ പ്രപഞ്ചമാകുന്ന കോട്ടയെ സംരക്ഷിക്കുന്ന സ്ത്രീ എന്നറിയപ്പെടുന്നു. ദുർഗ എന്ന വാക്കിന്റെ അർത്ഥവും കോട്ട എന്നാണ്. എല്ലാ ബദ്ധാത്മാക്കളും സൃഷ്ടിക്കപ്പെട്ടുള്ള ഒരു മഹാകോട്ടയാണ് ഈ പ്രപഞ്ചം. പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ കാരുണ്യമില്ലാതെ അവയ്ക്ക് ഇവിടെ നിന്നും മോചനം നേടാനാവില്ല. ഭഗവാൻ ഭഗവത്ഗീത 4:9 പറഞ്ഞിരിക്കുന്നു, ജന്മകർമ്മജമേ ദിവ്യം യേവം യോ വേത്തി തത്വതഃ തത്വാദേഹം പുനർജന്മാനൈതി മാമേതി സോ അർജുന. അല്ലയോ അർജുന, എന്റെ അതീന്ദ്രിയ പ്രകൃതിയും ആവിർഭാവവും കർമ്മങ്ങളും അറിയുന്ന ഒരുവൻ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കില്ല, മറിച്ച് എന്റെ ശാശ്വതമായ ധാമം പുലുകും. അപ്രകാരം കൃഷ്ണാബോധത്താൽ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരുവനെ പ്രയത്നലളിതമായി സ്വതന്ത്രനാകാൻ കഴിയും. അല്ലെങ്കിൽ മറ്റു വാക്കുകളിൽ ഒരുവനെ ഈ പ്രപഞ്ചമാകുന്ന മഹാദുർഗത്തിൽ നിന്നും പുറത്തു കടന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകാൻ കഴിയും. ഏറ്റവും വലിയ ഗ്രഹങ്ങളുടെ മൂർത്തികളായ പ്രബല ദേവന്മാർക്ക് പോലും അവർക്ക് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമായി ശ്രേഷ്ഠ പദവികൾ നൽകപ്പെടുന്നു എന്നതും അർത്ഥവത്താണ്. കർമ്മനിർമ്മിത ഗതഹ എന്ന വാക്കുകളാൽ ഇവിടെ അത് സൂചിപ്പിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് നമ്മൾ മുമ്പേ ചർച്ച ചെയ്തിട്ടുള്ളത് പോലെ ചന്ദ്രനെ നമ്മളെ പോലെ തന്നെ ഒരു ജീവസത്ത എന്ന അർത്ഥം വരുന്ന ജീവൻ എന്ന് വിളിക്കപ്പെടുമെങ്കിലും അവന്റെ പുണ്യകർമ്മങ്ങൾ മൂലം അവൻ ചന്ദ്രദേവൻ എന്ന തന്റെ പദവി നിയമിക്കപ്പെട്ടു. അതുപോലെ എല്ലാ ദേവന്മാരും ജീവസത്തകളാണെങ്കിലും അവരുടെ സേവനത്തിന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലമായി അവർ ചന്ദ്രൻ, ഭൂമി, ശുക്രൻ മുതലായ ഗ്രഹങ്ങളുടെ യജമാനന്മാരെന്ന തങ്ങളുടെ പദവികളിൽ നിയമിക്കപ്പെട്ടു. സൂര്യന്റെ പ്രബല മൂർത്തിയായ സൂര്യനാരായണൻ മാത്രം പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ ഒരു അവതാരമാണ്. ധ്രുവലോകത്തിന്റെ പ്രബലമൂർത്തിയായ ധ്രുവ മഹാരാജാവും ഒരു ജീവസത്തയാണ്. അപ്രകാരം 2 തരത്തിലുള്ള സത്തകളുണ്ട്. പരമമായ സത്ത അഥവാ പരമദിവ്യോത്ത കൃഷ്ണനായ ഭഗവാനും സാധാരണ സാധാരണ ജീവസത്തയായ ജീവനും. നിത്യോ നിത്യാനാം ചേതനാശ്ചേതനാനാം. എല്ലാ ദേവന്മാരും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. അത്തരം ഒരു ക്രമീകരണത്തിലൂടെയാണ് പ്രപഞ്ച കാര്യങ്ങൾ സുഗമമായി നടന്നു പോകുന്നത്. കൂറ്റൻ കഴുകന്മാരെന്ന് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നത് ഭീമൻ ആനകളെ വരെ ഇരകളാക്കാൻ കഴിവുള്ളത്ര വലിയ കഴുകന്മാരുണ്ടെന്നതാണ്. വളരെ ഉയരത്തിൽ പറക്കുന്ന അവയ്ക്ക് ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് പറക്കാൻ കഴിയും. ഒരു ഗ്രഹത്തിൽ നിന്ന് പറക്കാൻ ആരംഭിക്കുന്ന അവ തുടർച്ചയായി പറന്ന് അടുത്ത ഗ്രഹത്തിൽ ചെന്നിറങ്ങും. അങ്ങനെ പറക്കുന്നതിനിടയിൽ ഇവ ഇടുന്ന മുട്ടകൾ താഴേക്ക് പതിക്കുമ്പോൾ അവ മറ്റു പക്ഷികളായി ജന്മം കൊള്ളാറുണ്ട്.
അത്തരം കഴുകന്മാരെ ശേന്യന്മാരെന്നാണ് സംസ്കൃതത്തിൽ വിളിക്കാറുള്ളത്. ഇന്നത്തെ സാഹചര്യത്തിൽ എന്തു തന്നെയായാലും അത്തരം ഭീമൻ കഴുകന്മാരെ നമുക്ക് കാണാൻ കിട്ടില്ല. എങ്കിലും കുരങ്ങന്മാരെയും മറ്റും പിടികൂടി താഴേക്കെറിഞ്ഞ് കൊന്നു തിന്നുന്ന കഴുകന്മാരുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ ആനകളെ വരെ പിടികൂടി വഹിച്ചു കൊണ്ടുവന്ന് പോയി കൊന്നു തിന്നുന്ന പടുകൂറ്റൻ പക്ഷീനങ്ങളുമുണ്ട്. ആകാശത്തിലൂടെ പറക്കാനും ഒഴുകാനും വായുവിന്റെ ക്രമീകരണത്താൽ കഴിയുമെന്ന് തെളിയിക്കാൻ കഴുകന്റെയും മേഘങ്ങളുടെയും ഉദാഹരണങ്ങൾ ധാരാളമാണ്. പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞയാൽ ഭൗതിക പ്രകൃതി ആ വിധത്തിൽ വായുവിനെ ക്രമീകരിക്കുന്നത് മൂലമാണ് ഗ്രഹങ്ങൾക്ക് ഈ വിധത്തിൽ ഒഴുകാൻ കഴിയുന്നത്. ഈ ക്രമീകരണങ്ങൾ ഗുരുത്വാകർഷണ നിയമം അനുസരിച്ച് സംഭവിക്കുന്നതാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഏത് രീതിയിലായാലും ഏത് നിയമമായാലും അവയെല്ലാം പരമദിവ്യപുരുഷനായ ഭഗവാൻ നിർമ്മിക്കുന്നതാണെന്ന് ഒരുവൻ നിർബന്ധമായും മനസ്സിലാക്കണം. ശാസ്ത്രജ്ഞന്മാരെന്ന് വിളിക്കപ്പെടുന്നവർക്ക് ഇവയ്ക്ക് മേലെ യാതൊരു നിയന്ത്രണവുമില്ല. ദൈവമില്ലെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് തെറ്റായും അനുചിതമായും പ്രഖ്യാപിക്കാൻ കഴിയും. പക്ഷെ അത് സത്യമല്ല. നാലാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഖേചേനൈത്യോതിരനീകം ശിശുമാര സംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണയാമനുവർണ്ണയന്തി. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉൾപ്പെടുന്ന ഈ മഹായന്ത്രം ജലത്തിലെ ശിശുമാര രൂപത്തിന് സദൃശ്യമാണ്, അഥവാ ഡോൾഫിനെ സദൃശ്യമാണ്. അത് കൃഷ്ണന്റെ വാസുദേവന്റെ ഒരു അവതാരമായി ചിലപ്പോൾ പരിഗണിക്കപ്പെടുന്നു. ഈ രൂപം യഥാർത്ഥത്തിൽ ദൃശ്യമായതിനാൽ മഹാന്മാരായ യോഗികൾ വാസുദേവന്റെ ഈ രൂപത്തിന് മേൽ ധ്യാനിക്കുന്നു. ഭഗവാന്റെ രൂപം മനസ്സിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത യോഗികളെ പോലുള്ള അതീന്ദ്രിയ വിരാട് പുരുഷ രൂപം പോലുള്ള ബൃഹത് രൂപങ്ങൾ ദർശിക്കുന്നതിന് മുൻഗണന നൽകുന്നു. അതിനാൽ ചില യോഗികൾ ഒരു ഡോൾഫിൻ സമുദ്രത്തിൽ നീന്തി നടക്കുന്നത് പോലെ ഈ ശിശുമാര രൂപം ആകാശത്തിൽ നീന്തി നടക്കുന്നതായി സങ്കല്പിച്ച് അതിനെ ധ്യാനിക്കുന്നു. അവർ പരമദിവ്യപുരുഷനായ ഭഗവാന്റെ ബൃഹത് രൂപമായ വിരാട് രൂപത്തെ എന്ന പോലെ ശിശുമാര രൂപത്തെയും ധ്യാനിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. അതുപോലൊക്കെ വലിയ വലിയ ശ്ലോകങ്ങളാണ്. അഞ്ചാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യ പുച്ഛാഗ്രീവ അവാക്ഷിരസ കുണ്ഡലീഭൂതദേഹസ്യ ധ്രുവ ഉപകൽപിതസ്തസ്യ ലാഗൂലേ പ്രജാപതിരഗ്നിരിന്ദ്രോ ധർമ്മ ഇതി പുച്ഛമൂലോ ദാദാ വിദാദാ ച കാട്യാം സപ്തർഷേഃ തസ്യ ദക്ഷിണാവർത്തകുണ്ഡലീഭൂത ശരീരസ്യ യാനുദഗയാനാനി ദക്ഷിണപാർശ്വേതു നക്ഷത്രാണു ഉപകൽപ്പയന്തി ദക്ഷിണയാനാനി തുസവ്യേ യദാ ശിശുമാരസ്യ കുണ്ഡലാഭോഗസന്നിവേശസ്യ പാർശ്വയോരുഭയോരപ്യവയവ സമസംഖ്യാ ഭവന്തി. പൃഷ്ഠേ ത്വജവീതി ആകാശഗംഗാചോദരതഃ
വർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സാംസ്കൃതിക തല കീഴ്പോട്ടാക്കി വളച്ചു പിടിച്ച ശരീരത്തോട് കൂടിയതാണ് ശിശുമാരുടെ രൂപം. അതിന്റെ വാലിന്റെ അഗ്രഭാഗത്ത് ധ്രുവലോകവും വാലിന്റെ ബാക്കി ഭാഗത്ത് പ്രജാപതി, അഗ്നി, ഇന്ദ്രൻ, ധർമ്മൻ എന്നീ ദേവന്മാരുടെ ഗ്രഹങ്ങളും വാലിന്റെ കടക്കൽ ദാതാവ്, ബുദ്ധിദാതാവ് എന്നീ ദേവന്മാരുടെ ഗ്രഹങ്ങളും കൽപ്പിച്ചിരിക്കുന്നു. ശിശുമാരന്റെ കടിപ്രദേശത്ത് വസിഷ്ഠൻ, അങ്കിരസ് തുടങ്ങിയ സപ്തർഷികളാണ്. ശിശുമാര ചക്രത്തിന്റെ വളഞ്ഞ ശരീരത്തിന്റെ വലതുഭാഗത്ത് അഭിജിത്ത് മുതൽ പുണർദം വരെയുള്ള 14 നക്ഷത്ര വൃന്ദങ്ങളും ഇടതുഭാഗത്ത് പൂയം മുതൽ ഉത്രാടം വരെയുള്ള 14 നക്ഷത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇത് പാർശ്വങ്ങളുടെയും നക്ഷത്ര സംഖ്യകൾ തുല്യമായതിനാൽ അതിന്റെ ശരീരം സമതുലനം പാലിക്കുന്നു. ശിശുമാരന്റെ പൃഷ്ഠത്തിൽ അജവീതി എന്നറിയപ്പെടുന്ന നക്ഷത്ര സമൂഹവും അതിന്റെ ഉദരത്തിൽ ആകാശഗംഗയും സ്ഥിതി ചെയ്യുന്നു. ആറാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുനർവസ്സു പശ്യോ ദക്ഷിണവാമയോ ശൂന്യാരാർദ്രാശ്ലേഷ ദക്ഷിണവാമയോ പശ്ചിമയോ പാദയോരഭിജുത്തുത്തരാഷാഢോ ദക്ഷിണവാമയോർനാസികായോർയഥാസഖ്യം ശ്രവണപൂർവാഷാഢേ ദക്ഷിണാമാവയോർലോചനായോർധന്യിഷ്ടാമൂലം ച ദക്ഷിണാവാമയോ കർണയോർമഗാദീനിഷ്ട്യ നക്ഷത്രാണി ദക്ഷിണായനാനി വാമപാർശ്വവകൃഷു യുഞ്ജീത തദൈവ മൃഗശീർഷാദ്യൂനത ഗയാനി മൃഗശീർഷാദീനുദഗയനാനി ദക്ഷിണപാർശ്വവകൃഷു പ്രാതിലോമ്യേന പ്രയുഞ്ജീത ശതഭിഷാജ്യേഷ്ഠേ സ്കന്ധയോർദക്ഷിണവാമയോർന്യസ്യോ. ശിശുമാര ചക്രത്തിന്റെ അരക്കെട്ടിന്റെ വലതുവശത്തും ഇടതുവശത്തുമായി പുണർദം, പൂയം എന്നീ നക്ഷത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതിന്റെ വലതും ഇടതും പാദങ്ങളിൽ ആതിര, ആയില്യം നക്ഷത്രങ്ങളും വലതും ഇടതും നാസാരന്ധ്രങ്ങളിൽ അഭിജിത്ത്, ഉത്രാടം നക്ഷത്രങ്ങളും ഇടതു കണ്ണിലും വലതു കണ്ണിലും തിരുവോണം, പൂരാടം നക്ഷത്രങ്ങളും ഇടതു കാലിലും വലതു കാതിലുമായി അവിട്ടവും മൂലവും സ്ഥിതി ചെയ്യുന്നു. ഇടതു വാരിയലിൽ മകം മുതൽ അനിഴം വരെയുള്ള 8 ദക്ഷിണായന നക്ഷത്രങ്ങളും വലതു വാരിയലിൽ പൂരിട്ടാതി മുതൽ മകീരം വരെയുള്ള 8 ഉത്തരായണ നക്ഷത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇരു തോളുകളിലുമായി ചതയവും തൃക്കേട്ടയും സ്ഥിതി ചെയ്യുന്നു. നേരത്തെ 28 നക്ഷത്രങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഇത് ശിശുമാര ചക്രത്തില് എവിടെയൊക്കെയാണ് ശിശുമാര രൂപത്തിൽ എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. 7ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉത്തരാഹനാവഗസ്തി രതരാഹനോ യമോ മുഖേഷു ചങ്കാരഃ ശനൈശ്വരോ ബസ്തേ ബൃഹസ്പതി കകുതി വർഷസ്യാദിത്യോ ഹൃദയേ നാരായണോ മനസി ചന്ദ്രോ നാഭ്യാമുശനാ സ്തനയോരശ്വിനോ ബുധഃ പ്രാണാപനയോ രാഹുർഗണേ കേതവ സർവാംഗേഷു രോമസ്സു സർവേ താരാഗണാ. ശിശുമാരന്റെ മേൽത്താടിയിൽ അഗസ്ത്യനും കീഴ്ത്താടിയിൽ യമരാജനും മുഖഭാഗത്ത് ചൊവ്വയും ജനനേന്ദ്രത്തിൽ അഗ്നിയും കഴുത്തിന്റെ പിൻഭാഗത്ത് വ്യാഴവും മാറിൽ സൂര്യനും
ഹൃദയത്തിൽ നാരായണനും സ്ഥിതി ചെയ്യുന്നു. അതിന്റെ മനസ്സിൽ ചന്ദ്രനും നാഭിയിൽ ശുക്രനും മാറിൽ അശ്വിനി കുമാരന്മാരും ആണ്. പ്രാണാപാനൻ എന്നറിയപ്പെടുന്ന പ്രാണവായുവിനുള്ളിൽ ബുധനെയും കഴുത്തിൽ രാഹുവിനെയും സർവാംഗങ്ങളിലും ധൂമകേതുക്കളെയും രോമങ്ങളിൽ അസംഖ്യം നക്ഷത്രങ്ങളെയും സങ്കല്പിച്ചിരിക്കുന്നു. എട്ടാമത്തെ ശ്ലോകം 8, 9 കൂടി അടുത്ത ക്ലാസ്സിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. എട്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദ് ഹൈവ ഭഗവതോ വിഷ്ണോ സർവദേവതാമയം രൂപമഹരഃ സന്ധ്യായാം പ്രയതോ വാക്യതോ നിരീക്ഷമാണ ഉപദിഷ്ടേത നമോ ജ്യോതിർലോകായ കാലായനായ നിമിഷാം പതയേ മഹാപുരുഷായ വീതി മഹീതി. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ഇപ്രകാരം വർണ്ണിക്കപ്പെട്ട ശിശുമാരന്റെ ശരീരം വിഷ്ണു ഭഗവാന്റെ പരമദിയോതപുരുഷനായ ഭഗവാന്റെ ബാഹ്യരൂപകമായി പരിഗണിക്കണം. പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സയാനത്തിലും ഒരുവൻ ഭഗവത് രൂപത്തെ ശിശുമാര ചക്രമായി സങ്കല്പിച്ച് ഈ മന്ത്രത്താൽ ആരാധിക്കണം. കാലസ്വരൂപനായ അലയോ ഭഗവാനെ, വിഭിന്ന ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനമേ, എല്ലാ ദേവന്മാരുടെയും യജമാനായ പരമോന്നതനായ വ്യക്തി, ഞാൻ അങ്ങയെ ധ്യാനിക്കുകയും അങ്ങേക്കായി ആദരപ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു. അവസാനത്തെ ശ്ലോകം 9ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗ്രഹർഷതാരാമയമാദിദൈവികം പാപാപഹം മന്ത്രകൃതാം ത്രികാലം നമസ്യത സ്മരതോ വാ ത്രികാലം നശ്യേത തത്കാലജമാശു പാപം. ഗ്രഹർഷതാരാമയമാദിദൈവികം പാപാപഹം മന്ത്രകൃതാം ത്രികാലം നമസ്യത സ്മരതോ വാ ത്രികാലം നശ്യേത തത്കാലജമാശു പാപം. പരമോന്നതനായ ഭഗവാന്റെ വിഷ്ണുവിന്റെ ശിശുമാര ചക്രരൂപത്തിലുള്ള ശരീരം എല്ലാ ദേവന്മാരുടെയും നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും വിശ്രമസ്ഥാനമാണ്. ദിവസവും 3 നേരവും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സന്ധ്യയ്ക്കും ഈ മന്ത്രങ്ങൾ ഉച്ചരിച്ച് പരമോന്നതനായ വ്യക്തി ആരാധിക്കുന്ന ഒരുവൻ നിശ്ചയമായും എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനാകും. ഒരുവൻ ദിവസവും 3 നേരവും ഈ രൂപത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയോ ഈ രൂപത്തെ സ്മരിക്കുകയോ ചെയ്യുന്ന പക്ഷം അവന്റെ ഇപ്പോഴത്തെ പാപപ്രവൃത്തികളെല്ലാം നശിപ്പിക്കപ്പെടും. ഭാവാർത്ഥി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. പരമദിയോതപുരുഷനായ ഭഗവാന്റെ ബാഹ്യശരീരമായ വിരാട് രൂപത്തെ അഥവാ വിശ്വരൂപത്തെ ധ്യാനിക്കാനും അദ്ദേഹത്തെ 3 നേരവും ആരാധിക്കുവാനും കഴിയുന്ന ഒരുവനെ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിതനാകാൻ സാധിക്കുമെന്ന് ഗ്രഹ സംവിധാനങ്ങളുടെ പൂർണ്ണ വർണ്ണനകൾ സംഗ്രഹിച്ചുകൊണ്ട് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. ധ്രുവലോകം, ധ്രുവ നക്ഷത്രം സൂര്യനിൽ നിന്നും 38 ലക്ഷം യോജന ഉയരത്തിലാണെന്ന് ഠാക്കൂർ കണക്കാക്കുന്നു. ധ്രുവലോകത്തിൽ നിന്നും ഒരു കോടി യോജന ഉയരത്തിൽ മഹർലോകവും മഹർലോകത്തിൽ നിന്നും 2 കോടി യോജന ഉയരത്തിൽ ജനലോകവും ജനലോകത്തിൽ നിന്നും 80 1 കോടിയും മഹർലോകത്തിൽ നിന്നും 2 കോടിയും ഉയരത്തിൽ ജനലോകവും ജനലോകത്തിൽ നിന്നും 8 കോടി
യോജന ഉയരത്തിൽ തപോലോകവും തപോലോകത്തിൽ നിന്നും 12 കോടി യോജന ഉയരത്തിൽ സത്യലോകവും സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം സൂര്യനിൽ നിന്ന് സത്യലോകത്തിലേക്കുള്ള ദൂരം 23,38,00,000 യോജന അഥവാ 187,04,00,000 മൈലാണ്. വൈകുണ്ഠ ഗ്രഹങ്ങൾ സത്യലോകത്തിൽ നിന്നും 2,62,00,000 യോജന അഥവാ 20,96,00,000 മൈൽ 20,96,00,000 മൈൽ ഉയരത്തിൽ നിന്ന് ആരംഭിക്കുന്നു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ ആവരണം സൂര്യനിൽ നിന്ന് 26 കോടി യോജന അഥവാ 208 കോടി മൈൽ അകലെയാണെന്ന് വിഷ്ണു പുരാണത്തിൽ വിവരിച്ചു. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കുള്ള ദൂരം 1,00,000 യോജനയാണ്. ഭൂമിയുടെ 70,000 യോജന താഴെ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം എന്നീ 7 അധോലോക ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഈ അധോലോക ഗ്രഹങ്ങളുടെ 30,000 യോജന താഴെ ഗർഭോദക സമുദ്രമാണ്. അവിടെ ശേഷനാഗം ശയിക്കുന്നു. ഗർഭോദക സമുദ്രത്തിന് 24,98,00,000 യോജന ആഴമുണ്ട്. 24,98,00,000 യോജന ആഴമുണ്ട്. അപ്രകാരം പ്രപഞ്ചത്തിന്റെ മൊത്തം വ്യാസം ഏറെക്കുറെ 50 കോടി യോജന 400 കോടി മൈൽ വരും. പ്രപഞ്ചത്തിന്റെ മൊത്തം വ്യാസം 50 കോടി യോജനയാണ്. വളരെ വലിയ വലിയ കണക്കുകളാണ് എല്ലാം കൂടികൾ അല്ലെ. അപ്പൊ മൊത്തം ഭാഗവതം എല്ലാ കാര്യങ്ങളെ കുറിച്ചിട്ടും വളരെ വിശദമായിട്ട് പറയും അല്ലെ. ഇതൊക്കെ ശാസ്ത്രകാരന്മാർ എത്രയോ കാലങ്ങളായിട്ട് കണക്കാക്കാൻ പെടാപ്പാട് വരുന്ന കാര്യങ്ങളൊക്കെയാണ് അല്ലെ. ശ്രീമദ് ഭാഗവതം വളരെ വ്യക്തമായിട്ട് പറയും. ശ്രീമദ് ഭാഗവതത്തിൽ എല്ലാ കാര്യങ്ങളും അല്ലെ. പലരുടെയും ധാരണ ശ്രീമദ് ഭാഗവതം എന്ന് പറഞ്ഞാൽ വെറും ഭക്തി മാത്രമാണ്. ഭക്തി അല്ല, എല്ലാവർക്കും എല്ലാ വേണ്ടുന്ന കാര്യങ്ങളും ഇങ്ങനെയുള്ള എന്താ പറയാ ഭൂമിയെ കുറിച്ചും മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടൊക്കെ ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നവർക്ക് അങ്ങനെയുള്ള ഭൗമശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ, ജ്യോതിശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ശ്രീമദ് ഭാഗവതം പറയും. ഇനി അടുത്ത അധ്യായത്തിൽ മറ്റുള്ള താഴെയുള്ള ഗ്രഹങ്ങൾ, ഇപ്പം ഭൂമിക്ക് മുകളിലുള്ള ഗ്രഹങ്ങളെ കുറിച്ചും സൂര്യനെ കുറിച്ചും ചന്ദ്രനെ കുറിച്ചും നക്ഷത്രങ്ങളെ കുറിച്ചും മറ്റുള്ള ഗ്രഹങ്ങളെ കുറിച്ചൊക്കെ പറയും അല്ലെ. ഇനി അടുത്ത അധ്യായം 24-ാമത്തെ അധോതല സ്വർഗീയ ഗ്രഹങ്ങളെ കുറിച്ചിട്ടാണ് ആതലം, വിതലം, സുതലം, അങ്ങനെയുള്ള തലാതലം, മഹാതലം, രസാതലം, പാതാളം, ഇങ്ങനെയുള്ള
താഴെയുള്ള ലോകങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. അപ്പൊ 9 ശ്ലോകങ്ങളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അതിന് ആ അധ്യായം മുഴുവനായിട്ട് എടുക്കാൻ വെച്ചത്. ശ്രീമദ് ഭാഗവതം 5-ാം സ്കന്ധം 23-ാം അധ്യായം ശിശുമാര ഗൃഹ സംവിധാനം എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോജയ മുദ്രേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീയോത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം തമഹം വന്ദേ ശ്രീഗുരു ദീനധാരണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി വിശേഷ ശൂന്യവാദി പാശാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദി. ഹരി ഓം. ഹരേ കൃഷ്ണ. ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കി അല്ലെ, ധ്രുവ നക്ഷത്രം, ധ്രുവ ഗ്രഹം അല്ലെ, അതിന് ചുറ്റിലുമായിട്ടാണ് എല്ലാ ഗ്രഹങ്ങളും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അത് 3-ാമത്തെ ശ്ലോകത്തിൽ അതിനെ സംബന്ധിച്ചിട്ടാണ് പറയുന്നത്. ധാന്യം മെതിക്കുന്ന കാളകൾ ഒരു ചക്കുകുറ്റിയോട് ബന്ധിക്കപ്പെടുമ്പോൾ അവയുടെ ശരിയായ സ്ഥാനങ്ങളിൽ ഒരു കാള ചക്കുകുറ്റിയോട് വളരെ അടുത്തും മറ്റൊന്ന് മധ്യത്തിലും മൂന്നാമത്തേത് അതിലും അകന്നും വ്യതിചലിക്കാതെ ചക്കിന് ചുറ്റും വട്ടം കറങ്ങി നടക്കുന്നു. അതുപോലെ എല്ലാ ഗ്രഹങ്ങളും നൂറുകണക്കിന് ആയിരക്കണക്കിന് നക്ഷത്രങ്ങളും ധ്രുവമഹാരാജാവിന്റെ ഗ്രഹമായ ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും ചിലത് ഉയരത്തിലും ചിലത് താഴ്ന്നും അവിടെ യഥാക്രമ ഭ്രമണപഥത്തിലൂടെ ചുറ്റിക്കറങ്ങുന്നു. ഇവിടെ ഉദാഹരണം പറഞ്ഞിരിക്കുന്നതാണ് ഒരു ചക്കുകുറ്റിക്ക് ചുറ്റും കറങ്ങുന്ന കാളകൾ. ഇപ്പോഴാണ് മോട്ടോറിന്റെ അല്ലെ മിഷനറീസ് ഒക്കെ വന്നിട്ടുള്ളത്. എല്ലാം എണ്ണയാട്ടാനായാലും മറ്റുള്ള കുടിക്കുവാനും ഒക്കെ അല്ലെ. പഴയ കാലങ്ങളിൽ എന്താണ് കാളകളെ ഉപയോഗിച്ചത്. ഇന്ന് കാളകൾ എന്തിനാണ്? പശുവല്ല, പാലൊന്നും കിട്ടുന്നില്ല. കാളകളൊക്കെ ഒന്ന് തിന്നാനായിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നത് അല്ലെ. പഴയ കാലങ്ങളിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ കാളകളെ കൊണ്ട് ചെയ്യിച്ചിരുന്നു. അപ്പോൾ ആ ഒരു നിശ്ചിത ദൂരത്തിൽ അതിനെ കയറുകൊണ്ട് ബന്ധിച്ചിരിക്കും അല്ലെ. അതിൽ നിന്ന് അത് ഓരോരോ സ്ഥാനങ്ങളിലായിട്ട്, അപ്പോൾ അതിനെ ചുറ്റും കറക്കിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ അതുപോലെ ഇവിടെ എല്ലാ ഗ്രഹങ്ങളും ധ്രുവ നക്ഷത്രത്തിന് ചുറ്റും കറങ്ങിക്കൊണ്ട്, ചിലത് ഉയരത്തിലാണ്, ചിലത് താഴ്ന്നിട്ടാണ്. അപ്പൊ അങ്ങനെ ഒരു നിശ്ചിത ലെവലിൽ അല്ലെ എപ്പോഴും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നതായിട്ട് ഇവിടെ പറയുന്നു. തങ്ങളുടെ ഫലേച്ഛ കർമ്മങ്ങളുടെ ഫലങ്ങൾക്കനുസരിച്ച് പരമദിവ്യോത പുരുഷനായ ഭഗവാനാൽ ഭൗതിക പ്രകൃതിയായ നേത്രത്തിൽ നിന്നും വേഗതയാർജിക്കുന്നവ സൃഷ്ടിയുടെ അന്ത്യം വരെ ധ്രുവ നക്ഷത്രത്തിന് ചുറ്റുമുള്ള കറക്കം തുടർന്നു. വിശാലമായ ആകാശത്തിലൂടെ നൂറുകണക്കിന് ടൺ ജലവുമായി മേഘങ്ങൾ ഒഴുകി നടക്കുന്ന പോലെ, അല്ലെങ്കിൽ കൂറ്റൻ കഴുകു പക്ഷികൾ തങ്ങളുടെ കഴിഞ്ഞ കർമ്മങ്ങളുടെ ഫലമായി താഴേക്ക് പതിക്കുവാൻ യാതൊരു സാധ്യതയുമില്ലാത്ത ഉയരങ്ങളിലൂടെ പറന്നു നടക്കുന്നത് പോലെ ഈ ഗ്രഹങ്ങൾ വിസ്തൃത വിഹായസിലൂടെ ഒഴുകി നടക്കുന്നു. അപ്പൊ ഈ ഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ ആ ധ്രുവ നക്ഷത്രത്തിന് ചുറ്റുമായിട്ട് ഒഴുകി നടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഉദാഹരണം പറയുന്നു, മേഘങ്ങളൊക്കെ ഒഴുകി നടക്കുന്നത് പോലെ അല്ലെ. അതേപോലെ കൂറ്റൻ കഴുകപ്പക്ഷികൾ, കഴുകന്മാർ, അതിൽ പറയുന്നു വലിയ വലിയ കഴുകന്മാരൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ഭാവത്തിൽ പറയുന്നു, ഈ ശ്ലോകത്തിന്റെ വിവരണം അനുസരിച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് നക്ഷത്രങ്ങളും സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, ചൊവ്വ, വ്യാഴം തുടങ്ങിയ ബൃഹത് ഗ്രഹങ്ങളും
ആധുനിക ശാസ്ത്രജ്ഞന്മാർ പറയുന്ന ഗുരുത്വാകർഷണ നിയമമനുസരിച്ച് പരസ്പര ആകർഷണത്താലോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റെന്തെങ്കിലും സിദ്ധാന്ത പ്രകാരമോ അല്ല ആകാശത്തിൽ ഒഴുകി നടക്കുന്നത്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും പരമദിയോത്ത പുരുഷനായ ഭഗവാന്റെ സേവകരാണ്. അദ്ദേഹത്തിന്റെ ആജ്ഞയനുസരിച്ചാണ് അവ രഥങ്ങളിൽ യഥാക്രമമുള്ള ഭ്രമണഗണങ്ങളിലൂടെ സഞ്ചരിക്കുന്നത്. അവ സഞ്ചരിക്കുന്ന ഭ്രമണപഥങ്ങളെ പരമദിയോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞ വഹിച്ച് മഹാഭക്തനായ ധ്രുവൻ വസിക്കുന്ന ധ്രുവലോകത്തെ വലയം വയ്ക്കുന്ന ഗ്രഹങ്ങളുടെ ദേവന്മാർക്ക് ഭൗതിക പ്രകൃതിയാൽ നൽകപ്പെടുന്ന യന്ത്രങ്ങളോട് താരതമ്യം ചെയ്തിരിക്കുന്നു. പലരും പറയുന്നത് ഈ നക്ഷത്രങ്ങളും മറ്റൊക്കെ കറങ്ങുന്നത് ഗുരുത്വാകർഷണ പ്രകാരമാണ്, നിങ്ങൾ പരസ്പര ആകർഷണമാണ്. പ്രഭാതർ പറയുന്നത് ഇതല്ല, ഇതാണ് ഭഗവാന്റെ ആജ്ഞപ്രകാരം, ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. പറഞ്ഞു ബ്രഹ്മസംഹിതയിൽ പറയുന്ന കാര്യം പ്രഭാതർ പറഞ്ഞു. യശ്വരേഷ സവിത സകല ഗ്രഹാണാം രാജാ സമസ്ത സുരമൂർത്തിരശേഷ തേജ യസ്യ ആജ്ഞയാ ഭ്രമതി സംവൃത കാലചക്രവും ഗോവിന്ദമാദി പുരുഷം തമഹം വച. യസ്യ ആജ്ഞയ, ആരുടെ ആജ്ഞയാലാണോ ഈ സൂര്യൻ ചന്ദ്രന്മാരും എല്ലാം ചലിക്കുന്നത്, ആ ഒരു ഗോവിന്ദനെ ഞാൻ ശരണം പ്രാപിക്കുന്നു ബ്രഹ്മാവ് പറയും. അപ്പൊ ഇത് പ്രഭാതർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നത് പോലെ ഗുരുത്താകർഷണം കൊണ്ടോ പരസ്പര ആകർഷണം കൊണ്ടോ ഒന്നും അല്ല ഇതൊക്കെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ്. ഭഗവാന്റെ ചക്ഷുഷായി പരിഗണിക്കപ്പെടുന്നതും ശാശ്വതമായ കാലത്തിന്റെ നിശ്ചിത ഭ്രമണപഥത്തിലൂടെ അവിരാമം സഞ്ചരിക്കുന്നവനുമായ സൂര്യൻ പോലും ആരുടെ ആജ്ഞയാലാണോ അങ്ങനെ ചെയ്യുന്നത്, ആ ആദിമ ഭഗവാനെ പരമദിയോത്ത പുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആരാധിക്കുന്നു. ഇത് നേരത്തെ ഓരോ ഗ്രഹങ്ങളെ കുറിച്ചിട്ടും പറയുകയുണ്ടായി അല്ലെ. സൂര്യൻ, അതിന് മുകളിലായിട്ട് ചന്ദ്രൻ, ചന്ദ്രന് മുകളിലായിട്ട് നക്ഷത്രങ്ങൾ അല്ലെ, അതിന്റെ മുകളിലായിട്ട് മറ്റുള്ള വിവിധ ഗ്രഹങ്ങൾ അല്ലെ, ചൊവ്വ, ബുധൻ, ശുക്രൻ അല്ലെ, വ്യാഴം, ശനി, അങ്ങനെയുള്ള ഓരോ ഗ്രഹങ്ങളെ കുറിച്ചിട്ടും പറയുകയുണ്ടായി അല്ലെ. അവയുടെയൊക്കെ വലിപ്പത്തെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇതൊക്കെ എല്ലാ ഗ്രഹങ്ങളും എല്ലാ നക്ഷത്രങ്ങളും ധ്രുവ നക്ഷത്രത്തിനെ പ്രദർശനം ചെയ്യുന്നു, അതിന് ചുറ്റും കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ബൃഹത്തും ശക്തനുമായ സൂര്യഗ്രഹം പോലും നിശ്ചിത ഭ്രമണപഥത്തിലൂടെ അഥവാ കാലചക്രത്തിലൂടെ പരമദിയോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് ചുറ്റിക്കറങ്ങുന്നതായി ബ്രഹ്മസമിതിയിൽ നിന്നുള്ള ഈ ശ്ലോകം സ്ഥിരീകരിക്കുന്നു. അല്ലാതെ ആധുനിക ഭൗതിക ശാസ്ത്രന്മാരുടെ സൃഷ്ടിയായ ഗുരുത്വാകർഷണ നിയമത്താലോ മറ്റെന്തെങ്കിലും സാങ്കല്പിക സൃഷ്ടിയാലോ അല്ല ഇത് സംഭവിക്കുന്നത്. ഭൗതിക ശാസ്ത്രന്മാർക്ക് പരമദിയോത്ത പുരുഷനായ ഭഗവാന്റെ ഭരണം നടത്തുന്ന ഭരണകൂടത്തെ ഒഴിവാക്കണം. അതിനായി അവർ ഗ്രഹങ്ങളുടെ സഞ്ചാരം സംബന്ധിച്ച് അവരുടെ ഭാവനയ്ക്കനുസരിച്ചുള്ള കാരണങ്ങൾ നിരത്തുന്നു. എങ്ങനെ തന്നെയാലും ഒരേ ഒരു കാരണം പരമദിയോത്ത പുരുഷനായ ഭഗവാന്റെ ആജ്ഞയാണ്. അതിൽ പറഞ്ഞ ശാസ്ത്രന്മാർക്ക് ഭഗവാനിൽ വിശ്വാസമില്ല അല്ലെ, അതുകൊണ്ട് ഭഗവാനെ ഇതിൽ നിന്നൊക്കെ ഇതുമായിട്ട് ബന്ധമില്ല എന്ന് കാണിക്കണം അല്ലെ. അതുകൊണ്ട് അവരെ ഓരോരോ ഊഹാപോഹങ്ങൾ വെച്ച് പറയുന്നു. പരമദിയോത്ത പുരുഷനായ വ്യക്തി തനിക്ക് കീഴിലുള്ള വ്യക്തികളോട് വിവിധ നാമങ്ങളിലൂടെ ദേവന്മാരോട് തന്റെ പരമമായ ഇച്ഛ നടപ്പാക്കാൻ ആജ്ഞാപിക്കുന്നു. ഈ സത്യം ഭഗവത്ഗീതയിലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ഭഗവാന്റെ സേവകരാണ്. സൂര്യനായാലും ചന്ദ്രനായാലും മറ്റുള്ള ഗ്രഹങ്ങളായാലും എല്ലാം ഇവരൊക്കെ ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഭഗവത്ഗീതയിൽ പറയുന്നു, മയാദ്യശേന പ്രകൃതി സൂയതേസ ചരാചരം ഹേതുനാനേന കൗന്ദയ ജഗത് വിപരി വർത്തതേ. അല്ലയോ കൗന്ദേ, ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയും എല്ലാ ചരാചരങ്ങളെയും ഉത്പാദിപ്പിക്കുകയും ചെയ്യുന്നു. അതിന്റെ നിയമം അനുസരിച്ച് സൃഷ്ടിയും സംഹാരവും വീണ്ടും വീണ്ടും നടക്കുന്നു. അപ്പൊ എല്ലാം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും എന്താണ്, ഭഗവാന്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. എല്ലാ ദേവീദേവന്മാരും എല്ലാ ഗ്രഹങ്ങളും എല്ലാ നക്ഷത്രങ്ങളും സൂര്യചന്ദ്രന്മാരും എല്ലാം ഭഗവാന്റെ സേവകരാണ്. ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് അവരൊക്കെയും തന്നെ പ്രവർത്തിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഈ ഭൗതിക
ലോകത്തിൽ ദുർഗാദേവിയൊക്കെ ആരാധിക്കുന്നില്ല, നേരത്തെ പറഞ്ഞ ദുർഗാദേവിയൊക്കെ ആരാധിക്കുന്നത്. ആ ദുർഗാദേവിമാരുടെ ഭഗവാന്റെ ശക്തി അനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു. എല്ലാ ബദ്ധാത്മാക്കളും സൂക്ഷിക്കപ്പെട്ടുള്ള ഒരു മഹാകോട്ടയാണ് ഈ പ്രപഞ്ചം. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ കാരുണ്യമില്ലാതെ അവയ്ക്ക് ഇവിടെ നിന്നും മോചനം നേടാനാവില്ല. പോലെ പ്രഭുപാദർ പറയുന്നു, കൂറ്റൻ കഴുകന്മാരെന്ന് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതെന്നും മനസ്സിലാവുന്നത് ഭീമൻ ആനകളെ വരെ ഇരകളാക്കാൻ കഴിവുള്ളത്ര വലിയ കഴുകന്മാരുണ്ടെന്നാണ്. വളരെ ഉയരത്തിൽ പറക്കുന്ന അവർക്ക് ഒരു ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്കും പറക്കാൻ കഴിയും. ഒരു ഗ്രഹത്തിൽ നിന്ന് പറക്കാൻ ആരംഭിക്കുന്ന അവ തുടർച്ചയായി പറന്ന് അടുത്ത ഗ്രഹത്തിൽ ചെന്ന് ഇറങ്ങുന്നു. അങ്ങനെ പറക്കുന്നതിലൂടെ അവയിടുന്ന മുട്ടകൾ താഴേക്ക് പതിക്കുമ്പോൾ അവ മറ്റു പക്ഷികളായി ജന്മം കൊള്ളാറുണ്ട്. ഇത്തരം കഴുകന്മാരെ ശേന്യന്മാരെന്ന് സംസ്കൃതത്തിൽ വിളിക്കുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ എന്ത് തന്നെയായാലും അത്തരം ഭീമൻ കഴുകന്മാരെ നമുക്ക് കാണാൻ കിട്ടില്ല. എങ്കിലും കുരങ്ങന്മാരെയും മറ്റും പിടികൂടി താഴേക്ക് എറിഞ്ഞ് കൊന്നു തിന്നുന്ന കഴുകന്മാരുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ ആനകളെ വരെ പിടികൂടി വഹിച്ചു കൊണ്ടുപോയി കൊന്നു തിന്ന പടുകൂറ്റൻ പക്ഷീനങ്ങളും. പലതരത്തിലുള്ള വലിയ വലിയ ജീവികളുണ്ട്, കഴുകന്മാരും മറ്റു പക്ഷികളും ഒക്കെ. അത് പറഞ്ഞു ആനകളെ വരെ പിടിച്ചു തിന്ന പക്ഷികൾ വരെയുണ്ട് എന്ന് പറഞ്ഞു. ആകാശത്തിലൂടെ പറക്കാനും ഒഴുകാനും വായുവിന്റെ ക്രമീകരണത്താൽ കഴിയുമെന്ന് തെളിയിക്കുന്ന കഴുകന്റെയും മേഘങ്ങളുടെയും ഉദാഹരണങ്ങൾ ധാരാളമാണ്. പരമോന്നതനായ ഭഗവാന്റെ ആജ്ഞയാൽ ഭൗതിക പ്രകൃതി ആ വിധത്തിൽ വായുവിനെ ക്രമീകരിക്കുന്നത് മൂലമാണ് ഗ്രഹങ്ങൾക്ക് ഈ വിധത്തിൽ ഒഴുകാൻ കഴിയുന്നത്. ഈ ക്രമീകരണങ്ങൾ ഗുരുത്വാകർഷണ നിയമത്തിൽ സംഭവിക്കുന്നതാണെന്ന് വേണമെങ്കിൽ പറയാൻ കഴിഞ്ഞേക്കും. പക്ഷേ ഏത് രീതിയിലായാലും ഏത് നിയമമായാലും അവയെല്ലാം പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ നിർമ്മിക്കുന്നതാണെന്ന് ഒരുവൻ നിർബന്ധമായി മനസ്സിലാക്കണം. എന്താണ്? വായുവിന്റെ ക്രമീകരണത്താലാണ് ഇങ്ങനെ സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും. അല്ലെ? പ്രവാചകർ പറഞ്ഞു വിമാനം പോലും സഞ്ചരിക്കുന്നത് എന്താണ്? വായുവിനെ ക്രമീകരിച്ചുകൊണ്ടാണ് വിമാനങ്ങൾ പോലും സഞ്ചരിക്കുന്നത് എന്നുള്ള കാര്യം പറയും. അതുപോലെ തന്നെ പിന്നീട് ശിശുമാര ചക്രത്തിലെ ആ ശിശുമാര രൂപത്തിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ നക്ഷത്രങ്ങൾ 28 നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങളാണ് പിന്നീടുള്ള ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത്. ശിശുമാര ചക്രത്തിന്റെ അരക്കെട്ടിന്റെ വലതുവശത്തും ഇടതുവശത്തുമായി പുണർദം പൂയം എന്നീ നക്ഷത്രങ്ങളും അതിന്റെ വലതും ഇടതും പാദങ്ങളിൽ ആതിര ആയില്യം നക്ഷത്രങ്ങളും വലതും ഇടതും നാസാരന്ധ്രങ്ങളിൽ അഭിജിത്ത് ഉത്രാടം നക്ഷത്രങ്ങൾ. നേരത്തെ പറഞ്ഞു 27 നക്ഷത്രങ്ങളെ കൂടാതെ അഭിജിത്ത് എന്നുള്ള ഒരു നക്ഷത്രം കൂടിയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അഭിജിത്തും ഉത്രാടവും ഭഗവാന്റെ നാസാരന്ധ്രങ്ങളിലും ഇടത് കണ്ണിലും വലത് കണ്ണിലും തിരുവോണവും പുരാടവും നക്ഷത്രങ്ങളും ഇടത് കാതിലും വലത് കാതിലുമായി അവിട്ടവും മൂലവും സ്ഥിതി ചെയ്യുന്നു. ഇടത് വാരിയലിൽ മകം മുതൽ അനിഴം വരെയുള്ള 8 ദക്ഷിണായന നക്ഷത്രങ്ങളും ആ ഒരു ഗണത്തിൽ വരുന്ന 8 നക്ഷത്രങ്ങൾ. വലത് വാരിയിൽ പൂരിട്ടാതി മുതൽ മകീരം വരെയുള്ള 8 ഉത്തരായണ നക്ഷത്രങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഇരു തോളുകളിലുമായി ചതവയും തൃക്കേട്ടയും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ 28 നക്ഷത്രങ്ങളുടെ സ്ഥാനങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ വേറെ 2 കാര്യങ്ങളും ഇവിടെ പറയുന്നു. ആ ശിശുമാര രൂപത്തിന്റെ മേൽത്താടിയിൽ അഗസ്ത്യൻ എന്ന് പറയുന്ന നക്ഷത്രം, അഗസ്ത്യ നക്ഷത്രവും അതുപോലെ തന്നെ കീഴ്ത്താടിയിൽ യമ എന്ന് പറയുന്ന ആ നക്ഷത്രവും പറയും. അഗസ്ത്യനും യമരാജനും. മുഖഭാഗത്ത് ചൊവ്വയും ജനനേന്ദ്രിയത്തിൽ ശനിയും കഴുത്തിന്റെ പിൻഭാഗത്ത് വ്യാഴവും മാറിൽ സൂര്യനും ഹൃദയത്തിൽ നാരായണനും സ്ഥിതി ചെയ്യുന്നു. അതിന്റെ മനസ്സിൽ ചന്ദ്രനും നാഭിയിൽ ശുക്രനും മാറിൽ അശ്വിനി കുമാരന്മാരുമാണ്. പ്രാണാപാനൻ എന്നറിയപ്പെടുന്ന പ്രാണവായുവിൽ ബുധനെയും കഴുത്തിൽ രാഹുവിനെയും സർവ്വ അംഗങ്ങളിലും ധൂമകേതുക്കളെയും രോമങ്ങളിൽ അസംഖ്യം നക്ഷത്രങ്ങളെയും സങ്കല്പിച്ചു. മറ്റുള്ള നക്ഷത്രങ്ങളും
ഗ്രഹങ്ങളും ഒക്കെ ഓരോ നേരത്തെ പറഞ്ഞു അല്ലെ, ശുക്രൻ, ബുധൻ, ചൊവ്വ അങ്ങനെയുള്ള മറ്റുള്ള ഗ്രഹങ്ങളും ഇതൊക്കെ ആ ശിശുമാര രൂപത്തിന്റെ ഓരോരോ ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പറയുന്നു. എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എന്റെ പ്രിയപ്പെട്ട രാജാവ്, ഇപ്രകാരം വർണ്ണിക്കപ്പെട്ട ശിശുമാരന്റെ ശരീരം വിഷ്ണു ഭഗവാന്റെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ബാഹ്യരൂപമായി പരിഗണിക്കണം. ഭഗവാന്റെ വിരാട് രൂപത്തെ കുറിച്ച് നേരത്തെ നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ. അതേപോലുള്ള രൂപം, ബാഹ്യമായിട്ടുള്ള ഒരു രൂപമായിട്ട് ഈ ശിശുമാര രൂപത്തെ കാണണമെന്നാണ് പറയുന്നത്. പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും അല്ലെ ആ വിശ്വരൂപം അർജുനന് കാട്ടിക്കൊടുത്ത വിശ്വരൂപത്തിലെല്ലാം കാണാനായിട്ട് കഴിഞ്ഞു അല്ലെ. എല്ലാ ദേവന്മാരെയും എല്ലാ കാര്യങ്ങളും കാണാനായിട്ട്. അതുപോലെ ഇവിടെ പറയുന്നു ആ ശിശുമാര ഗ്രഹം, ശിശുമാര രൂപം എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ രൂപമായിട്ട് ബാഹ്യരൂപമായിട്ട് പരിഗണിക്കണമെന്ന്. പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും ഒരുവൻ ഭഗവത് രൂപത്തെ ശിശുമാര ചക്രമായി സങ്കല്പിച്ച് ഈ മന്ത്രത്താൽ ആരാധിക്കണം. കാലസ്വരൂപനായാലയോ ഭഗവാന് വിഭിന്ന ഭ്രമണപഥങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ എല്ലാം വിശ്രമസ്ഥാനം എല്ലാ ദേവന്മാരുടെയും യജമാനായ പരമോന്നതനായ വ്യക്തി അങ്ങയെ ധ്യാനിക്കുകയും അങ്ങേക്കായി ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നത്. ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പരമോന്നതനായ ഭഗവാൻ വിഷ്ണുവിന്റെ ശിശുമാര ചക്ര രൂപത്തിലുള്ള ശരീരം എല്ലാ ദേവന്മാരുടെയും നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും വിശ്രമസ്ഥാനമാണ്. ദിവസവും 3 നേരവും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സന്ധ്യയ്ക്കും ഈ മന്ത്രങ്ങൾ ഉച്ചരിച്ച് പരമോന്നതനായ വ്യക്തിയെ ആരാധിക്കുന്ന ഒരുവൻ നിശ്ചയമായും എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മുക്തനാവും. ഒരുവൻ ദിവസവും 3 നേരവും ഈ രൂപത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയോ ഈ രൂപത്തെ സ്മരിക്കുകയോ ചെയ്യുന്ന പക്ഷം അവന്റെ ഇപ്പോഴത്തെ പാപപ്രവൃത്തികളെല്ലാം നശിപ്പിക്കപ്പെടും. പറഞ്ഞു, പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ബാഹ്യശരീരമായ വിരാട് രൂപത്തെ അഥവാ വിശ്വരൂപത്തെ ധ്യാനിക്കാനും അദ്ദേഹത്തെ 3 നേരവും ആരാധിക്കുവാനും കഴിയുന്ന ഒരുവൻ എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിതനാകാൻ സാധിക്കുമെന്ന് ഗ്രഹസംവിധാനങ്ങളുടെ പൂർണ്ണ വർണ്ണനകൾ സംഗ്രഹിച്ചുകൊണ്ട് ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നു. വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറയുന്നത് ഈ ഭഗവാന്റെ വിരാട് രൂപം, വിശ്വരൂപം അതായിട്ട് കാണണമെന്നാണ് പറയുന്നത്. ബാഹ്യമായിട്ടുള്ള രൂപമായിട്ട് ഈ ശിശുമാര രൂപത്തെ കാണണം. അപ്പൊ പിന്നീട് ഓരോരോ ലോകത്തിന്റെയും കണക്കുകളാണ് അല്ലെ നമ്മൾ നോക്കി. ഏറ്റവും അവസാനമായിട്ട് ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ കണക്കുകൾ പ്രഭുപാദരുടെ പറയും. ഇതെല്ലാം പ്രഭുപാദര് ഓരോ ബുക്സ് ഒന്നും എടുത്തിട്ടുള്ളതാണ്. ഓരോരോ ലോകത്തിന്റെയും ഓരോ ഗ്രഹത്തിന്റെയും കണക്കുകളൊക്കെ. ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് പോലും കണക്കാക്കാൻ സാധിക്കാത്ത കാര്യങ്ങളൊക്കെ ഇവിടെ ശാസ്ത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പ്രഭുപാദരിലൂടെ നമുക്ക് വിവരിച്ചു തരും. ഓക്കെ, ഇനി അടുത്തതായിട്ട് 24-ാമത്തത് അധോ തല സ്വർഗീയ ഗ്രഹങ്ങൾ. നേരത്തെ ഭൂമിക്ക് മുകളിലുള്ള ഗ്രഹങ്ങൾ, ഭൂമിയെ കുറിച്ച് പറഞ്ഞു, പിന്നീട് ഭൂമിക്ക് മുകളിലുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഭൂമിക്ക് താഴെയായിട്ടുള്ള ഗ്രഹങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. പിന്നീട് ഇതിനൊക്കെ താങ്ങി നിർത്തുന്ന അനന്ത ഭഗവാന്റെ മഹത്വങ്ങളാണ് 25-ാമത്തെ അധ്യായം അല്ലെ. എല്ലാറ്റിനെയും താങ്ങി നിർത്തുന്ന എന്താണ്? അനന്തൻ അല്ലെ, അനന്തശേഷനാണ്. അപ്പൊ ആ മഹാത്മ്യം പറയുന്നു. പിന്നീട് നരകീയ ലോകങ്ങളെ കുറിച്ചിട്ട് കൂടി പറഞ്ഞു. അപ്പൊ ഒരു 2 അധ്യായം 24, 25, 26-ാമത്തെ അധ്യായമാണ് നരകീയ ലോകങ്ങളൊക്കെ അധ്യായത്തിലാണ് ഈ പഞ്ചമസ്കന്ധത്തിലുള്ളത്. ഓക്കെ, ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ശ്രീ പ്രഭുപാദ മഹാരാജ് ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവ ശ്രീ പ്രഭുപാദ മഹാരാജ് നിതായ ഗൗരപ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. അപ്പോൾ പഞ്ചമസ്കന്ധത്തിൽ ഈ ഭാഗങ്ങളൊക്കെ വലിയ വലിയ കണക്കുകളാണ് അല്ലെ. അപ്പോൾ നമ്മൾ അതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അവർക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗവത്തിൽ നിന്ന് എടുത്തിട്ട് തീർത്തു കൊടുക്കാം. ഓരോ ഗ്രഹങ്ങളെ കുറിച്ചും അതിന്റെ സ്ഥാനങ്ങളെ കുറിച്ചും അതിന്റെ വലിപ്പത്തെക്കുറിച്ചും അതിന്റെ ഉയരത്തെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് ഈ പഞ്ചമസ്കന്ധത്തിൽ വിവരിച്ചിരിക്കുന്നു. ഓക്കെ.
ഹരേ കൃഷ്ണ. പ്രഭുപാദരുടെ കാരുണ്യമാണ്. പ്രഭുപാദരെ പല ഗ്രന്ഥങ്ങളിൽ നിന്നും ഇതൊക്കെ എടുത്തിട്ട്, പല ഉപനിഷത്തിൽ നിന്നും മറ്റുള്ളതൊക്കെ എടുത്തിട്ട് പ്രഭുപാദരൻ നമുക്കായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നു. ഓക്കെ, പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളും കയർത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. വൈഷ്ണവ ശ്രീല പ്രഭുപാദ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. വൈഷ്ണവ ശ്രീല പ്രഭുപാദ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ വേറൊന്നും ഇല്ലെങ്കിൽ ക്ലാസ് നമുക്ക് ഇവിടെ ചുരുക്കാം.